ഹലോ വെള്ളം മൊത്തം കേൾക്കാൻ വയ്യായിരുന്നു. നടുഭാഗവും പിന്നെ കാട്ടിലൊക്കെ ഒരു എതിരുവാകുന്നു. അത് മറ്റേ കഴിക്കും, വളകടവനെ കഴിക്കുള്ളൂ. ഇവിടെ വലിയ വളമില്ല, അവിടെ ചെന്നാൽ വളമൊന്നുമില്ല. ഇവിടെ വളമില്ല, പക്ഷെ ഒഴുക്കുണ്ട്. ആ കയറിപ്പോയി വള്ളം തിരിക്കുന്നു.
കയറിപ്പോയി കയറിപ്പോയി കയറി തിരിയുന്നതാണ്. പിന്നെ അത് മതി. മറ്റേ ഫ്രണ്ടിൽ അതേ ഫ്രണ്ടില്ല അര വെള്ളപ്പാട് കയറിയുണ്ട്. പാലം അടുത്ത് നീ സൗണ്ട് കേട്ടൂടെ? തണുപ്പാകും ചമ്പക്കുളം കാട്ടിക്ക് ഡൗട്ടാ. ട്രാക്ക് വലിയ വ്യത്യാസമാണ്. ട്രാക്ക് പൊളിയാണ് കിട്ടിയിരിക്കുന്നത്. കാട്ടിക്ക് ട്രാക്കാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഞാൻ തുടങ്ങി ലൈസൻസ് തുടങ്ങി. നെറ്റ് ഓണാക്കിയാണെങ്കിൽ വീഡിയോ കോൾ തരാം. നെറ്റുണ്ടോ? തുടങ്ങണം. ഭയങ്കര തുടങ്ങി നടന്നുകൊണ്ടിരിക്കുക. വെള്ളം വരുന്നത് നാട്ട് കേട്ടോ. UBC വേമ്പനാട് പിന്നെ വായ്പാട് UBC വേമ്പനാടിൻ്റെ വായ്പാട് JTBCയുടെ ദേവസ്ഥാനം
സി അവിടെ ഒന്നാം ഡ്രൈവ് അല്ലേ ആ വളവ് കയറി